ഹലോ എവ്രി വൺ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെന്റിലേറ്റർ ആണ്. വെന്റിലേറ്റർ ടോപ്പിക് പൊതുവെ കുറച്ച് ടഫായിട്ട് തോന്നും, പ്രത്യേകിച്ച് അതിൻ്റെ മോഡ്സ് ഓഫ് വെന്റിലേറ്റർ. ഇന്ന് നമുക്കൊരു ഡീറ്റെയിൽഡ് ക്ലാസ് റിലേറ്റഡ് ടു മോഡ്സ് ഓഫ് വെന്റിലേറ്റർ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളോ എഴുതാം. എവിടെ നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? വെന്റിലേറ്റർ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് അൺകോൺഷ്യസ് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണ്. പിന്നെ എന്താണ്, അതായത് സ്വന്തമായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണ് നമ്മൾ വെന്റിലേറ്റർ യൂസ് ചെയ്യുന്നത്. വെന്റിലേറ്റർ ഒരു മെക്കാനിക്കൽ ഡിവൈസ് ആണ്. അങ്ങനെയൊക്കെ പറഞ്ഞൊരു ചെറിയ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. അതിന് ഡെഫിനിഷൻ എഴുതുക. ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ എ വെന്റിലേറ്റർ ഓൾസോ നോൺ ആസ് റെസ്പിറേറ്റർ എന്ന് നമ്മൾ പറയും. ഒരു മെഡിക്കൽ ഡിവൈസ് ആണ് ദാറ്റ് പ്രൊവൈഡ് മെക്കാനിക്കൽ വെന്റിലേഷൻ ടു അസിസ്റ്റ് ഓർ റീപ്ലേസ് സ്പോണ്ടേനിയസ് ബ്രീത്തിങ് അല്ലേ. അപ്പം ഒന്നെങ്കിൽ എന്താണ് അസിസ്റ്റ് ചെയ്യുക, അതായത് പേഷ്യൻ്റ് ഉള്ള ബ്രീത്തിങ്ങിനെ ഒന്നെങ്കിൽ അസിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്ത് അവർക്ക് ഒട്ടും സപ്പോർട്ട് ഇല്ലാതെ തന്നെ വെന്റിലേറ്റർ ഫുള്ളി സപ്പോർട്ട് കൊടുക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഇറ്റ് ഹെൽപ്സ് ടു മെയിൻറ്റെയിൻ അഡിക്വേറ്റ് ഓക്സിജനേഷൻ ആൻഡ് കാർബൺ ഡയോക്സൈഡ് റിമൂവൽ. നമ്മൾ എപ്പോഴും ഓക്സിജൻ മാത്രം കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇല്ല, എന്തും വേണം. കാർബൺ ഡയോക്സൈഡ് റിമൂവൽ എന്ന് പറയുന്നത് ഒരു വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് അല്ലെങ്കിൽ വൺ ഓഫ് ദി ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ആണ് കാർബൺ ഡയോക്സൈഡ് റിമൂവൽ എന്ന് പറയുന്നത്. ഓക്കെ, വാട്ട് ആർ ദ കമ്പോണൻസ് ഓഫ് വെന്റിലേറ്റർ? ഞാൻ കുറച്ച് കമ്പോണൻറ്റുകൾ എഴുതിയിട്ടുണ്ട്. വെന്റിലേറ്ററിന് നമുക്കറിയാം, വെന്റിലേറ്ററിന് ഒരു സർക്യൂട്ട് ഉണ്ട്, അതായത് ട്യൂബിങ്സും അതിൻ്റെ കണക്ടേഴ്സും ഉണ്ട്, കൺട്രോൾ പാനൽ ഉണ്ട്. നമ്മൾ പാനൽ ഒരു കൺട്രോൾ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വെന്റിലേറ്റർ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഓക്സിജൻ സോഴ്സ് കാണും, ഓക്സിജൻ ഹ്യൂമിഡിഫൈ ചെയ്യാനുള്ളത് കാണും. പിന്നെ മോണിറ്ററിനകത്ത് നമ്മൾ ഈ വെന്റിലേറ്ററിന്റെ സെറ്റിംഗ്സും അതുപോലെ ഡിസ്പ്ലേ വൈറ്റൽ സൈൻസ് എല്ലാം ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു മോണിറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയാണ് അതിനകത്ത് കമ്പോണൻറ്റ് ഓഫ് വെന്റിലേറ്റേഴ്സ് എന്ന് പറയുന്നത്. ദെൻ ഇനിയാണ് നമ്മുടെ മെയിൻ ആൾക്കാർ വരുന്ന മോഡ്സ് ഓഫ് വെന്റിലേറ്റർ. മോഡ്സ് ഓഫ് വെന്റിലേറ്റർ മെയിൻലി മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കൺട്രോൾഡ് മോഡ് ഉണ്ട്, സപ്പോർട്ട് മോഡ് ഉണ്ട്, സ്പോണ്ടേനിയസ് മോഡ് ഉണ്ട്. ഇനി ഇതിന് ഓരോന്നിനും ഇനിയും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഓക്കെ, നമുക്ക് ഈ വെന്റിലേറ്റർ ആക്ച്വലി പഠിക്കാൻ എളുപ്പമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ പേരുകൾ തമ്മിൽ തെറ്റിപ്പോകും. അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വെന്റിലേറ്റർ എളുപ്പമായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. നിങ്ങൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരുപാട് വെന്റിലേറ്ററിന്റെ പേരും കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിനേക്കാളും നല്ലത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അറിയാവുന്ന നോളജ് മാക്സിമം അപ്ലൈ ചെയ്യുക, അത് കറക്റ്റായിട്ട് എഴുതാൻ നോക്കുക. അതിനാണ് പേപ്പർ പ്രസൻറ്റേഷൻ എന്ന് പറയുമ്പോൾ. ഓക്കെ, നോക്കാം. കൺട്രോൾഡ് മാൻഡേറ്ററി വെന്റിലേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെന്റിലേറ്ററും ഉണ്ട്, പേഷ്യൻറ്റും ഉണ്ട്. ഇപ്പോൾ പേഷ്യൻ്റ് ഭയങ്കരമായിട്ട് അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ പേഷ്യൻ്റ് ഒട്ടും ബ്രെത്ത് എടുക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് നമ്മൾ കൺട്രോൾഡ് മാൻഡേറ്ററി വെന്റിലേഷൻ കൊടുക്കുന്നത്. ഇവിടെ വെന്റിലേറ്റർ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? ആക്ട് ചെയ്യുന്നുള്ളൂ. ആരും ആക്ട് ചെയ്യുന്നില്ല, പേഷ്യൻ്റ് ആക്ട് ചെയ്യുന്നില്ല. വെന്റിലേറ്ററിൽ നമ്മളൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇത്ര റെസ്പിറേഷൻ വേണം. അതായത് ഇപ്പം നമ്മൾ 60 to 20 ആണല്ലോ നോർമൽ, അതിൽ ഇത്ര റെസ്പിറേഷൻ ആണ് പേഷ്യൻ്റ് വേണ്ടിയിട്ടുള്ളത്, ഇത്ര വോളിയം ഓഫ് എന്തോ കൊടുക്കണം, ഇത്ര ടൈഡൽ വോളിയം ആണ് കൊടുക്കാനുള്ളത്. ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. ഈ സെറ്റ് ചെയ്തത് എന്തോ ഈ വെന്റിലേറ്റർ കൊടുത്തോണ്ടേയിരിക്കും. അപ്പം ഇനി പേഷ്യൻ്റ് എന്തെങ്കിലും സ്പോണ്ടേനിയസ് ആയിട്ട് എന്തെങ്കിലും ബ്രെത്തോ കാര്യങ്ങളോ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ ഈ വെന്റിലേറ്റർ മൈൻഡ് ചെയ്യത്തില്ല, അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി അസിസ്റ്റ് കൺട്രോൾ വെന്റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെയിം കൺട്രോൾഡ് മാൻഡേറ്ററി വെന്റിലേഷൻ പോലെ തന്നെയാണ്, ഒരു ഫിക്സ്ഡ് റേറ്റും അതുപോലെ തന്നെ വോളിയം ഒക്കെ കാണും. പക്ഷെ പേഷ്യൻ്റ് എന്തെങ്കിലും ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ബ്രെത്ത് ഉണ്ടെങ്കിൽ, സ്പോണ്ടേനിയസ് ബ്രെത്ത് പേഷ്യൻ്റ് അടുത്ത് നിന്നുണ്ടെങ്കിൽ അതിനെ അവർ സപ്പോർട്ട് ചെയ്യും. എല്ലാം സപ്പോർട്ട് ചെയ്യത്തില്ല. ചിലതിനെ സപ്പോർട്ട് ചെയ്യും, ചിലതിനെ എന്ത് ചെയ്യത്തില്ല, അവർ സപ്പോർട്ട് ചെയ്യില്ല. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറയുവാണെങ്കിൽ, ഇപ്പം controlled mandatory ventilator deliver breath at a set rate and volume regardless of patient spontaneous breathing effort. പേഷ്യന്റിന് spontaneous breathing effortനെ മൈൻഡ് ചെയ്യുന്നില്ല. സോ പേഷ്യന്റ് cannot trigger additional breath. ഇനി അസിസ്റ്റ് കൺട്രോൾ വെന്റിലേഷൻ ആണെങ്കിൽ വെന്റിലേറ്റർ ഡെലിവർ ബ്രെത്ത് അറ്റ് എ സെറ്റ് റേറ്റ് ആൻഡ് വോളിയം ബട്ട് പേഷ്യന്റ് ക്യാൻ ട്രിഗർ അഡീഷണൽ ബ്രെത്ത്. പേഷ്യന്റിന് അഡീഷണൽ ബ്രെത്തും കൂടെ ഇവിടെ നമുക്ക് യൂസ് ചെയ്യും. അതിനെ അവർ എന്ത് ചെയ്യുന്നുണ്ട്? സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് കൺട്രോൾഡ് മോഡിനകത്ത് വരുന്ന രണ്ട് ഡിഫറൻസ്. കുറച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഇനി എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ഫീച്ചേഴ്സ് ആണ് ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെന്റിലേറ്റർ ആണ് ബ്രെത്ത് എല്ലാം മാനേജ് ചെയ്യുന്നത് ഇവിടെ. രണ്ടാമത്തേത് ഫിക്സ്ഡ് റെസ്പിറേറ്ററി റേറ്റ്. അതിനകത്ത് നമ്മൾ ഓൾറെഡി ഫിക്സ് ചെയ്യും, പേഷ്യൻ്റ് ഇത്ര റെസ്പിറേറ്ററി റേറ്റ് വേണം, ഇത്ര ടൈഡൽ വോളിയം വേണം എന്ന് പറയും. ഇവിടെ പേഷ്യൻ്റ് ട്രിഗറിങ് എന്ത് ചെയ്യുന്നില്ല, നോ പേഷ്യൻ്റ് ട്രിഗറിങ് ആണ്. പേഷ്യൻ്റ് ട്രിഗറിങ് ഇതുമായിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നേ ഇല്ല. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ റെസ്പിറേറ്ററി ഫെയിലിയർ ആയിട്ടുള്ളവർക്ക്, പിന്നെ ന്യൂറോളജിക്കൽ അതായത് കോമ സ്റ്റേജിലുള്ളവർക്ക്, കാർഡിയക് അറസ്റ്റ് ഉള്ളവർക്ക്, പോസ്റ്റ് ഓപ്പറേറ്റീവ് പേഷ്യൻ്റ് റിക്വയർ കൺട്രോൾഡ് വെന്റിലേഷൻ വേണ്ടിയിട്ടുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് ചില പേഷ്യൻസ് കാണും. സർജിക്കൽ ഇപ്പം എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നിട്ട്, പിന്നെ സിവിയർ ആയിട്ടുള്ള റെസ്പിറേറ്ററി മസിൽ വീക്ക്നെസ്, ഫുള്ളി മസിൽ വീക്ക്നെസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പാർക്കിൻസോൺസ്
ആണെങ്കിൽ അതിൻ്റെയൊക്കെ കോംപ്ലിക്കേറ്റഡ് ഫോമിൽ നമുക്കിത് കൊടുക്കാം. പിന്നെ അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ച് നോക്കുക നന്നായിട്ട്. അപ്പോൾ വായിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് പിന്നെയും പിന്നെ നമുക്ക് ഐഡിയാസ് കിട്ടും, കുറേ കൂടെ അഡ്വാൻറ്റേജസ് എഴുതാൻ പറ്റും. ഞാൻ കുറച്ച് അഡ്വാൻറ്റേജസ് എഴുതിയിട്ട് നിങ്ങൾ വായിക്കുക. വായിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ സെൻറ്റൻസ് സെറ്റ് എഴുതുക. ഒരിക്കലും നമ്മൾ ഇത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്യണമെന്നില്ല. ഓക്കെ. എൻഷുർ കൺസിസ്റ്റന്റ് വെന്റിലേഷൻ, മെയിൻറ്റെയിൻ എ സ്റ്റേബിൾ ബ്ലഡ് ഗ്യാസസ്, reduce work of breathing and allow for precise control of respiratory parameters again in the main advantages. വായിച്ചാൽ മനസ്സിലാവുമല്ലോ. പിന്നെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് കുറച്ച് എഴുതിയിട്ടുണ്ട്. മേ കോസ് റെസ്പിറേറ്ററി മസിൽ അട്രോഫി, കാരണം പേഷ്യൻ്റെ മസിൽസ് ഇവിടെ വർക്ക് ചെയ്യുന്നേ ഇല്ല, അവിടെ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരുന്നിരുന്ന് എന്താ മസിൽ അട്രോഫി വരും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ലങ് ഇഞ്ചുറി, വെന്റിലേറ്ററിന്റെ മോഡ് കറക്റ്റ് അല്ലെങ്കിൽ ലങ് ഇഞ്ചുറി വരാം. പിന്നെ കെയർഫുൾ ആയിട്ടുള്ള ഒരു മോണിറ്ററിങ് എപ്പോഴും ഇവിടെ വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെന്റിലേറ്റർ ടൈഡോ വോളിയം കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്. ഈ ഒരു കേസിൽ നമ്മൾ 1:1 ആയിരിക്കും നേഴ്സ് പേഷ്യന്റ് റേഷ്യോ ഒക്കെ വരുന്നത്. കാരണം അത്രയും നമ്മൾ എവിടെ എന്ത് ചെയ്തേ പറ്റുള്ളൂ, പേഷ്യന്റിനെ മോണിറ്റർ ചെയ്യണം. ഓക്കെ. ഇനി സെക്കൻഡ് വണ്ണാണ് സപ്പോർട്ട് മോഡ്സും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു ഇതാണ് വെന്റിലേറ്റർ ആണ്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കണം, ഇത് വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അതായത് ഇപ്പം നമ്മളൊരു വെന്റിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ പേഷ്യൻ്റ് ഇപ്പം എന്താണ് ഇത് നമ്മൾ നഴ്സസ് മാനേജ്മെന്റിലോ അല്ലെങ്കിൽ നഴ്സ് ഡയഗ്നോസിസിലോ അല്ലെങ്കിൽ തുടക്കത്തിലോ നിങ്ങൾ എഴുതിയാൽ മതി, അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ എഴുതിയാൽ മതി. ഇപ്പോൾ ഒരു പേഷ്യന്റ് കൺട്രോൾഡ് വെന്റിലേഷനിലാണ് ഒരു പേഷ്യൻ്റ് എന്ന് വിചാരിച്ചു. കൺട്രോൾഡ് വെന്റിലേഷൻ ഇരിക്കുന്ന പേഷ്യന്റ് നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ എന്ത് ചെയ്യത്തില്ല, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റൂല. പകരം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. കൺട്രോൾഡ് വെന്റിലേഷനിൽ നിന്ന് SIMVയിലോട്ടോ അല്ലെങ്കിൽ PSVയിലോട്ടോ മാറ്റി അവിടെ നിന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജ് വരുന്നുണ്ട്. നമുക്ക് ഇൻസ്പോണ്ടേനിയസ് മോഡ്സ് ഉണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് നമ്മൾ പേഷ്യന്റ് പതുക്കെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുള്ളൂ. ഓക്കെ. എന്താണ് സിങ്ക്രണൈസ്ഡ് ഇന്റർമീഡിയറ്റ് മാൻഡേറ്ററി വെന്റിലേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും, ventilator delivers mandatory breath at set rate with patient triggered breath in between. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് റേറ്റ് കാണും. ഓക്കെ. ഇവിടെ ഒരു സെറ്റ് റേറ്റ് കാണും. പക്ഷേ ഈ സെറ്റ് റേറ്റ് വോളിയത്തിനോടൊപ്പം തന്നെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പേഷ്യന്റിന്റെ സ്പോണ്ടേനിയസ് ബ്രത്തും കൂടെ കണക്കിലെടുക്കും. ഓക്കെ. ആ ഒരു ബ്രത്തും കൂടെ ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, കണക്കിലെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് നമ്മളൊരു പേഷ്യന്റിന് ഒരു മിനിറ്റിൽ എത്ര കൊടുക്കണം എന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് ഇവർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇനി പ്രഷർ സപ്പോർട്ട് വെന്റിലേഷൻ ആണെങ്കിൽ ഇവിടെ ഒരു പെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു സെറ്റ് റേറ്റ് വെക്കത്തില്ല. എന്ത് ചെയ്യും, പേഷ്യന്റ് സ്പോണ്ടേനിയസ് ആയിട്ട് എടുക്കുന്ന ബ്രത്തിനെ ഇതിനെന്ത് ചെയ്യും, മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതിന് കൂടുതലായിട്ട് ഇപ്പം ഇപ്പോൾ ഒരു പേഷ്യന്റ് ബ്രത്ത് എടുക്കുന്നുണ്ടെങ്കിൽ ആ ബ്രത്തിനെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് പേഷ്യന്റിനെ കൊണ്ട് തന്നെ എന്ത് ചെയ്യുകയാണ്, ലൈക്ക് ബ്രത്തിങ് ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ഇതാണ് PSV എന്ന് പറയുന്നത്. ഓക്കെ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇനി ഇതിന്റെ ഇൻഡിക്കേഷൻസും കാര്യങ്ങളും പറയാം. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ സിങ്ക്രണൈസ്ഡ് ഇന്റർമിറ്റന്റ് മാൻഡേറ്ററി വെന്റിലേഷൻ ആണെങ്കിൽ നമുക്കൊരു സെറ്റ് ആയിട്ടുള്ള ഒരു റേറ്റ് വോളിയം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിങ്ക്രണൈസസ് വിത്ത് പേഷ്യന്റ് സ്പോണ്ടേനിയസ് ബ്രത്തും കൂടെ അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യണം, സിങ്ക്രണൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ. അതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യും. എന്നിട്ട് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഇപ്പം പേഷ്യന്റ് നമ്മൾ വെന്റിലേറ്റർ ഒരു റേറ്റും റിതവും കൊടുക്കുകയാണ്. ഇപ്പം വെന്റിലേറ്റർ ഒരു റെസ്പിറേഷൻ കൊടുക്കുകയാണെങ്കിൽ അടുത്ത റെസ്പിറേഷൻ ആരായിരിക്കും എടുക്കുന്നത്, പേഷ്യന്റ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെയാണ് സിങ്ക്രണൈസ്ഡ് ഇന്റർമിറ്റന്റ് മാൻഡേറ്ററി വെന്റിലേഷൻ. ഇപ്പം മനസ്സിലായി. ഇപ്പം ഒരു ഇത് ആര് കൊടുക്കുകയാണ്, വെന്റിലേറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം ആരെടുക്കും, പേഷ്യന്റ് എടുക്കും. അടുത്തത് വെന്റിലേറ്റർ കൊടുക്കുന്നു, അടുത്തത് പേഷ്യന്റ് എടുക്കുന്നു. അപ്പോൾ ഡിലേഡ് ആണ് പേഷ്യന്റിന്റെ റെസ്പിറേഷൻ. അതുകൊണ്ട് ഇന്റർമിറ്റന്റ് ആയിട്ട് ആരും വർക്ക് ചെയ്യുന്നു, വെന്റിലേറ്റർ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു പേരിൽ നിന്ന് നമുക്ക് കാര്യം കിട്ടിയല്ലോ. ഓക്കെ. നെക്സ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ പ്രഷർ സപ്പോർട്ട് വെന്റിലേഷൻ ആണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യന്റ് സ്പോണ്ടേനിയസ് എടുക്കുന്ന ബ്രീത്തിനെ ഇവരൊരു പാർഷ്യൽ സപ്പോർട്ട് കൊടുക്കും. ആരാണ്, ഈ പറയുന്ന PSV, പ്രഷർ സപ്പോർട്ട് വെന്റിലേഷൻ ആണ്. പിന്നെ ഡെലിവർ എ പ്രഷർ സപ്പോർട്ട് ടു അസിസ്റ്റ് ദ പേഷ്യന്റ് ബ്രത്ത്. പേഷ്യന്റ് ബ്രത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഇത് എന്ത് ചെയ്യുന്നു, ഒരു സപ്പോർട്ട് കൊടുത്തോണ്ടേയിരിക്കും. അല്ലാതെ ഇതിനൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു റേറ്റ് അല്ലെങ്കിൽ ഫിക്സ്ഡ് അങ്ങനെയൊന്നും നമ്മൾ ചെയ്തു വെച്ചിട്ടില്ല. മറ്റേ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ഇത്ര റേറ്റ് കൊടുക്കുകയാണ്. ഇപ്പം പേഷ്യന്റ് ഒരു മിനിറ്റിൽ 6 റെസ്പിറേഷൻ എടുക്കുകയാണ്. അപ്പം ബാക്കി ഇപ്പോൾ ഒരു 16 ആണ് നമുക്ക് വേണമെങ്കിൽ ബാക്കി എത്ര ഉണ്ട്, അത് നിങ്ങൾ കണക്കൂട്ടി എടുക്ക്, പെട്ടെന്ന് കിട്ടുന്നില്ല. ഓക്കെ. അപ്പം അതുപോലെ മനസ്സിലായില്ലേ, അങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ചെയ്തു വെച്ചിട്ടില്ല. പകരം എന്താണ്, പേഷ്യന്റിനെ കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം അങ്ങോട്ട് റെസ്പിറേഷൻ ഇനിഷ്യേറ്റ് ചെയ്തും വിടുകയും ചെയ്യും, സ്പോണ്ടേനിയസ് ആയിട്ട് എടുക്കുന്നതിന് സപ്പോർട്ടും ചെയ്യും. ഒരു മാൻഡേറ്ററി ബ്രത്ത് ഇവിടെ കൊടുക്കുന്നില്ല. ഓക്കെ ആണല്ലോ. ദെൻ ഇൻഡിക്കേഷൻസ് നോക്കാം.
SIMV ആണെങ്കിൽ ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞില്ലേ, മെക്കാനിക്കൽ വെന്റിലേഷനിൽ നിന്ന് വീൻ ചെയ്തെടുക്കുന്ന പേഷ്യൻറ്റിനെ നമ്മൾ ഒന്നെങ്കിൽ SIMVയിലോട്ട് ഇടും, അത് PSVയിലോട്ട്. ഇപ്പോൾ രണ്ടിൻ്റെ ഇൻഡിക്കേഷൻ നമുക്കൊരു ഇൻഡിക്കേഷൻ കിട്ടിയാൽ മറക്കത്തേ ഇല്ല, കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ലേ മാറ്റുന്നത്. പിന്നെ റെസ്പിറേറ്ററി ഫെയിലിയർ ഉണ്ട് വിത്ത് സ്പോണ്ടേനിയസ് ബ്രെത്തിങ് എഫക്റ്റ്. റെസ്പിറേറ്ററി ഫെയിലിയർ ആണ് പേഷ്യൻറ്റിന്, പക്ഷെ അവർ സ്പോണ്ടേനിയസ് ആയിട്ട് ബ്രെത്ത് എടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് SIMV കൊടുക്കാം. ഇനി പോസ്റ്റ് ഓപ്പറേറ്റഡ് പേഷ്യൻ്റ് ആണ്, വെന്റിലേറ്റർ സപ്പോർട്ട് വേണം, പക്ഷെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻ്റ് അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് SIMV കൊടുക്കാൻ പറ്റും. പിന്നെ COPD ഉള്ളവർ, സ്ലീപ്പ് അപ്നിയ, അതായത് രാത്രിയാണെങ്കിൽ അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അങ്ങനത്തെ കുറെ കണ്ടീഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ വരുമ്പോൾ നമുക്ക് PSV കൊടുക്കാം. അതുപോലെ തന്നെ റെസ്പിറേറ്ററി ഫെയിലിയർ വിത്ത് സിഗ്നിഫിക്കൻസ് സ്പോണ്ടേനിയസ് ബ്രെത്ത് എഫേർട്ട്, അതായത് സ്പോണ്ടേനിയസ് ബ്രെത്ത് ഉണ്ട്, സിഗ്നിഫിക്കൻ്റ് ആയിട്ട് വരുന്നുണ്ട്, അപ്പം നമുക്ക് PSVയുടെ ആവശ്യമല്ലേ ഉള്ളൂ, SIMVയുടെ ആവശ്യമില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പോയിന്റ് നോക്കാം. ദെൻ അഡ്വാൻറ്റേജസ്, കുറെ അധികം പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിക്കുക. എപ്പോഴും പറയുന്ന പോലെ ഇത് വായിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. Ensure minimum respiratory rate and volume, synchronizes mandatory breath with patient spontaneous breath, reduce the work of breathing, promote patient ventilator synchrony, and suitable for patient with respiratory failure and some spontaneous breath efforts. Then disadvantages, may not fully support patient spontaneous breath നെ fully support ചെയ്യൂല. അതുപോലെ തന്നെ require careful adjustment of the mandatory breath and rate and volume. Then make lead to over reliance on ventilator support, can cause breath stocking, may not be able for patient with severe respiratory failure. Okay, ഇതൊക്കെയാണ് അതിൻ്റെ disadvantages. Then PSVയുടെ അഡ്വാൻറ്റേജസ് കൊടുത്തിട്ടുണ്ട്. PSVയുടെ അഡ്വാൻറ്റേജസ് വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെറുതെ ഒരുപാട് സമയം കളയണ്ട, നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് നോട്ട്സ് എഴുതുമ്പോൾ നോട്ട്സ് എഴുതാം. ഓക്കെ, കുറച്ച് ഡിസഡ്വാൻറ്റേജസും നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതായത് ഞാൻ കുറച്ച് റെഫർ ചെയ്തിട്ട് കിട്ടിയ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ആണ്. ഓക്കെ, ഇനി അടുത്താണ് സ്പോണ്ടേനിയസ് മോഡ്. സ്പോണ്ടേനിയസ് മോഡ് എളുപ്പമാണ് പഠിക്കാൻ, രണ്ടെണ്ണമാണ് ഉള്ളത്. CPAPും BiPAPും കേൾക്കാത്ത ആരുമില്ല, ക്ലിനിക്കൽ പോസ്റ്റിങ്ങിൽ നിന്നിട്ടുള്ള എല്ലാവരും കേൾക്കുന്ന ഒരു സാധനമാണ് CPAPും BiPAPും. CPAP എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ, കണ്ടിന്യൂ പോസിറ്റീവ് എയർവേ പ്രഷർ, അതായത് ഒറ്റ ഇതേ ഉള്ളൂ. BiPAP എന്ന് പറഞ്ഞാൽ എന്താണ്? ബൈ ലെവൽ പോസിറ്റീവ് എയർവേ പ്രഷർ ആണ്. നോക്കാം. ഓക്കെ, CPAP എന്ന് പറയുന്നത് നമ്മുടെ എയർവേയിൽ അവർ കോൺസ്റ്റന്റ് ആയിട്ട് ഒരു പ്രഷർ കൊടുക്കും. അതായത് കോൺസ്റ്റന്റ് ആയിട്ട് ഒരു പ്രഷർ കൊടുക്കുക എന്ന് പറയുമ്പോൾ പേഷ്യന്റിന് അവർക്ക് പ്രത്യേകിച്ച് ഈ രാത്രി സമയങ്ങളിലാണ് ഇത് വേണ്ടത്. ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പ്രഷർ അവർ ഡെലിവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു വാല്യൂ, നോർമൽ വാല്യൂ തന്നിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ എഴുതിയാൽ മതി. ഇങ്ങനെ എഴുതി നമുക്ക് കുറച്ചും കൂടെ അതിനെപ്പറ്റി നോളജ് ഉണ്ടെന്ന് നോക്കുന്നവർക്ക് തോന്നും. ഓക്കെ, ഒരു 5 to 20 cm H2O ആണ് നമ്മളൊരു പ്രഷർ കൊടുക്കുന്നത്. ദെൻ ത്രൂ ഔട്ട് ദ ബ്രീത്തിങ് സൈക്കിളിൽ ത്രൂ ഔട്ട് നമ്മളൊരു ഈ ഒരു റേറ്റ് നമ്മൾ കോൺസ്റ്റന്റ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ ആകുമ്പോൾ ഈ എയർ കൊളാപ്സ് വരാൻ, അതായത് ഇൻഹലേഷൻ എക്സലേഷൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരത്തില്ല. അതായത് ഇൻഹെയിൽ ചെയ്യുമ്പോൾ നിന്ന് പോവുക, ചിലവർക്ക് ഇന്ന് ഇൻഹെയിൽ ചെയ്തിട്ട് അങ്ങ് നിൽക്കും. അതിനൊരു പേരുണ്ട്, എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, സോറി. ഇങ്ങനെ അതായത് പേഷ്യൻ്റ് ഇങ്ങനെ ശ്വാസം എടുത്തിട്ട് അങ്ങ് നിൽക്കും, നിന്നങ്ങ് പോകും, കുറച്ചേരത്തേക്ക് ശ്വാസം പിന്നെ എടുക്കത്തുമില്ല, ശ്വാസം വിടത്തുമില്ല. അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാനാണ് ഇത് സഹായിക്കുന്നത്. അതായത് പ്രോപ്പറായിട്ട് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അവർക്ക് ഇൻഹെയിൽ ചെയ്യാനും എക്സ്ഹെയിൽ ചെയ്യാനും പറ്റും. ഓക്കെ, ഇനി അതിൻ്റെ ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയാസ് ആണ്. റെസ്പിറേറ്ററി ഫെയിലിയർ ഉള്ളവർക്കും സിവിയർ ആയിട്ടുള്ള സ്നോറിങ്, ഭയങ്കര ഉച്ചത്തിൽ സ്നോർ ചെയ്യത്തില്ലേ, കൂർക്കം വലിക്കത്തില്ലേ, അവർക്കും ഇത് നമ്മൾ കൊടുക്കും. ഇനി BiPAP ആണെങ്കിൽ, BiPAP പേര് തന്നെ ഉണ്ട്, ബൈ എന്താണ്, രണ്ട് പ്രഷറാണ് ഇവിടെ കൊടുക്കുന്നത്. ടു പ്രൊവൈഡ് 2 ലെവൽ ഓഫ് പ്രഷർ ആണ്. അതായത് ഇൻഹലേഷൻ സമയത്ത് കൂടുതൽ പ്രഷറും കൊടുക്കും, എക്സലേഷൻ സമയത്ത് കുറച്ച് പ്രഷറും കൊടുക്കും. പ്രഷർ ഡ്യൂറിങ് ഇൻഹലേഷൻ, higher pressure during inhalation and lower during the exhalation. The pressure difference helps maintain the air patency and facilitate breathing. ഇത് ആർക്കൊക്കെയാണ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ആർക്കൊക്കെ കൊടുക്കാൻ പറ്റും? റെസ്പിറേറ്ററി ഫെയിലിയർ ഉള്ളവർക്ക്, COPD വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്തവർക്ക്, ന്യൂറോമസ്കുലർ ഡിസീസ് ഉള്ളവർക്ക്, സ്ലീപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്രീത്തിങ് ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ളവർക്കാണ് നമ്മൾ ഇത് പ്രിഫർ ചെയ്യുന്നത്. BiPAP, CPAPിൽ നിന്ന് ചിലർ നമ്മൾ കണ്ടിട്ടുണ്ട്, CPAPിൽ നിന്ന് BiPAPിലോട്ട് മാറ്റിയിട്ട് BiPAPിൽ നിന്ന് നമ്മൾ പേഷ്യൻറ്റിനെ റിലീവ് ചെയ്യും. ഇനി അതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ട്, ഞാൻ കുറച്ചധികം പോയിന്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വായിച്ച മനസ്സിലാവുന്നേ ഉള്ളൂ. പോസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇത് നോട്ട്സ് എഴുതിയെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നേ ഉള്ളൂ. ഓക്കെ, അതുപോലെ ഡിസഡ്വാൻറ്റേജസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും. ദെൻ അഡ്വാൻറ്റേജസ് ഓഫ് BiPAP ഉണ്ട്, ഡിസഡ്വാൻറ്റേജസ് ഓഫ് BiPAP ഉണ്ട്.
ദെൻ ഇനി കോമൺ ആയിട്ട് കുറച്ച് കോൺട്രാ ഇൻഡിക്കേഷൻസ് പറഞ്ഞുതരാം. കോമൺ ആയിട്ട് കുറച്ച് കോൺട്രാ ഇൻഡിക്കേഷൻ, അതായത് വെന്റിലേറ്റർ ചെയ്തുവിടാത്ത ആൾക്കാരാണ് റീസെൻ്റ് ആയിട്ട് ഈസോഫാജിയൽ സർജറി ചെയ്തവർക്ക് സിവിയർ ആയിട്ടുള്ള ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ബ്ലീഡിംഗ് ഉള്ളവർക്കൊന്നും നമ്മൾ വെന്റിലേറ്റർ കൊടുക്കൂല. അൺസ്റ്റേബിൾ സർവൈക്കൽ സ്പൈൻ ഫ്രാക്ചേഴ്സ് ഒക്കെ ഉള്ളവർക്ക്. ഇതിന്റെ റീസൺസും കൂടെ പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ ഒത്തിരി ലോങ് ആയി പോകും. ഇൻ കേസ് അത് വേണമെന്നുള്ളവർക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ. പിന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വെന്റിലേറ്റർ അസോസിയേറ്റഡ് ന്യൂമോണിയ എല്ലാവർക്കും അറിയാം, എന്തില്ലെങ്കിലും അത് എഴുതാൻ പറ്റും. ബാരോട്രോമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പ്രഷർ ചേഞ്ച്, നമ്മുടെ പ്രഷർ ആണല്ലോ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രഷർ പെട്ടെന്ന് ചേഞ്ച്, ഇപ്പോൾ സ്കൂബ ഡൈവേഴ്സിന് അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് വരുന്നതാണ്. പെട്ടെന്ന് പ്രഷർ ചേഞ്ച് വരുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ട്രോമ, എയർ ലീക്ക്, പിന്നെ എക്യുപ്മെന്റ് ഫെയിലർ വന്നാൽ പിന്നെ പറയണ്ടല്ലോ നമുക്ക് എന്തായിരിക്കും പേഷ്യൻ്റെ അവസ്ഥയെന്ന്, അല്ലെങ്കിൽ അവരുടെ കണ്ടീഷൻ തന്നെ മാറിപ്പോവുകയാണ്. ഓക്കെ. ഞാൻ ഇതിനകത്ത് നഴ്സിംഗ് മാനേജ്മെന്റ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഇത്രയും ഒരു പോയിന്റ്സിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ എഴുതാൻ പറ്റും. എന്തൊക്കെ എഴുതാൻ പറ്റും? ഇപ്പം വെന്റിലേറ്റർ ആയിട്ടുള്ള ഒരു പേഷ്യന്റിന് റെഗുലർ ആയിട്ടുള്ള ബ്ലഡ് ഗ്യാസ് ലെവൽ നമ്മൾ നോക്കുക അല്ലേ, PH, PCO2, PO2 ഒക്കെ നമ്മൾ റെഗുലർ ആയിട്ട് മോണിറ്റർ ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, പേഷ്യൻറ്റിൻ്റെ പൾസ്, അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള വൈറ്റൽ സൈൻസ് മോണിറ്റർ ചെയ്യുക. ടൈഡൽ വോളിയം പ്രോപ്പറായിട്ട് നോക്കുക. ഇൻസ്പിറേറ്ററി പ്രഷർ, നമ്മൾ നോർമൽ പ്രഷറൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. റെസ്പിറേറ്ററി റേറ്റും ടൈഡൽ വോളിയം ഒക്കെ നമ്മൾ നോക്കുക. പിന്നെ പേഷ്യൻ്റ് വെന്റിലേറ്റർ സിൻക്രോണിയൊക്കെ എല്ലാവർക്കും നമ്മൾ മോണിറ്റർ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ പേഷ്യൻറ്റിന് എന്തെങ്കിലും ഇപ്പം നമ്മൾ കണ്ടു വെന്റിലേറ്ററുള്ള പേഷ്യൻറ്റിന് നമ്മൾ സക്ഷനൊക്കെ ചെയ്യും അല്ലേ, സക്ഷനൊക്കെ ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള അസെപ്റ്റിക് ടെക്നിക്ക് ഫോളോ അപ്പ് ചെയ്യുക. അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എഴുതാൻ പറ്റും. ഇനി നമുക്ക് കൂടുതൽ പോയിന്റ്സ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ നമുക്കൊരു നഴ്സിംഗ് ഡയഗ്നോസിസ് അല്ലെങ്കിൽ നഴ്സിംഗ് ഇൻ്റർവെൻഷൻസ് റിലേറ്റഡ് ടു വെന്റിലേറ്റർ ആണെങ്കിൽ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഓക്കെ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.